ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ഒരു ഐക്കോൺ കമ്പനിയുടെ ഒരു മൈക്രോവേവ് ഓവനാണിത്. ഇതിൽ ഒരു യൂണിവേഴ്സൽ PCB കയറ്റുന്നതാണ്. യൂണിവേഴ്സൽ PCB കയറ്റിയിട്ട് ഇത് വർക്ക് ചെയ്യുന്നതാണ്. ഇത് യൂണിവേഴ്സൽ PCB കയറ്റുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഒന്നിട്ടുണ്ടെങ്കിൽ മൈക്രോവേവ്, അല്ലെങ്കിൽ ഗ്രില്ല് ആണ് ചെയ്യാൻ പറ്റുക. ഇതാണ് യൂണിവേഴ്സൽ PCB. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ ഈ ഫ്രണ്ടിൽ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുക. ഇതിൽ യൂണിവേഴ്സൽ PCB കയറ്റി ഇതിൽ നമ്മൾ പപ്പടം എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് എന്ന് നോക്കാം. ഇതിൽ പപ്പടം ചുടാൻ വേണ്ടിയിട്ട് 3 പപ്പടമാണ് എടുത്തിരിക്കുന്നത്. 3 പപ്പടം ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പപ്പടം വെച്ചു, അടുത്ത പപ്പടം കൂടെ വെച്ചു. ഇതൊക്കെയാണ് അങ്ങനെ 3 പപ്പടമാണ് നമ്മൾ ചുടാൻ പോകുന്നത്. ഓവനിൽ നമുക്ക് എണ്ണ ഉപയോഗിക്കാതെ ചുട്ടെടുക്കാമെന്ന ഒരു പ്രത്യേകതയുണ്ട്. പപ്പടം വെച്ചു. നമ്മൾ 3 പപ്പടം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് 2 മിനിറ്റാണ് സെറ്റ് ചെയ്യുന്നത്. യൂണിവേഴ്സൽ PCB സെറ്റ് ചെയ്തതാണ്. ഇതിൽ 2 മിനിറ്റ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നു. മിനിറ്റ് ആവുന്നുണ്ട്. മിനിറ്റായി. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ PCB കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് കിട്ടാത്ത സെറ്റുകളാണെങ്കിൽ നമുക്ക് ഏത് ഓവനിലും യൂണിവേഴ്സൽ PCB കയറ്റാൻ പറ്റും. ഇപ്പോൾ 2 മിനിറ്റായി. ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം 2 മിനിറ്റ് ആയിട്ടുണ്ട്. 2 മിനിറ്റ് ആയതിനു ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇതിലെ കളർ വ്യത്യാസമൊന്നും ചുട്ടെടുത്ത് കഴിഞ്ഞാൽ കളർ വ്യത്യാസമൊന്നും കാണില്ല. നല്ലോണം സ്ട്രിപ്പായിട്ട് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.